എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ 5 മണിക്ക് എണ്ണീറ്റ് 2-3 ദിവസമായിട്ടുള്ള പാളിച്ചൽ ഇന്നും ഉണ്ടാവരുതെന്ന് വിചാരിച്ച് ബഡാ പ്ലാനുമായിട്ടാണ് അടുക്കളയിലേക്ക് വന്നത്. പ്ലാൻ നടത്താനുള്ള സാധനങ്ങളെല്ലാം അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഓപ്പറേഷൻ തുടങ്ങാം. ആദ്യം അരി കഴുകി അടുപ്പത്തിട്ട് പിന്നെ അവിയലുള്ള കഷ്ണങ്ങളരിഞ്ഞ് അരപ്പ് ചേർത്ത് വേവിക്കാൻ വെച്ചു. പിന്നെ മോരിന് കലക്കി ചേർത്ത് വെച്ചു. പിന്നെ ഇത് രണ്ടും വെന്ത് വന്നിട്ടുണ്ട്. അവിയൽ റെഡി, മോര് റെഡി. അടുത്തായിട്ട് അരി വെന്തോന്നൊക്കെ ഒന്ന് നോക്കി ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മീൻകറിക്ക് വേണ്ടുന്ന പച്ചമുളകും മാങ്ങയും അരപ്പും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ കടലക്കറി ഉണ്ട് കുറച്ച് ബാക്കി. അപ്പോൾ അതിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇനി ഞാനൊരു സത്യം പറയാം, പുട്ട് ഉണ്ടാക്കാമെന്നാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് പുട്ട് വേണ്ടാന്ന്. പിന്നെ പൂരിയിലോട്ട് മാറി. പൂരിയെല്ലാം നല്ല അടിപൊളിയായിട്ട് പരത്തി വെച്ചിട്ടുണ്ട്. ഏട്ടനും മോളും കുളിച്ചിട്ട് വരുമ്പോൾ ചൂടോടെ വറുത്ത് കൊടുക്കാം ഇനി. പിന്നെ മീൻകറി വെന്തു. അങ്ങനെ കടലക്കറി കുറച്ചേ ഉള്ളായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളച്ചമ്മന്തിയും കൂടെ അരച്ച് പിന്നെ മീൻകറി റെഡി, അവിയൽ റെഡി, പിന്നെ മോര് കാച്ചിയത് റെഡി. മോൾ അവൾക്ക് സ്നാക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവൾ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയതാണ് പൂരിയുടെ മാവ് വെച്ചിട്ട്. അപ്പോൾ കാപ്പി സെറ്റ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യണേ.